ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ ഹസീന. ഞാനിന്നൊരു കൂട്ട കാണിച്ചു തരാം. ഞാനിന്ന് എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ വീട്ടിൽ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ഇവിടെ വന്നിട്ട് അധികം അവരെ കണ്ടിട്ടില്ല. ഞാനിത് ഏറ്റവും കൂടുതൽ കഴിച്ചത് അടിവാലിൽ അവിടെ ഹാരേജ് ആ സൈഡിൽ നിന്നാണ്. ഞൊട്ടാഞ്ഞൊടി എന്നാണ് ഞങ്ങളിതിൻ്റെ പേര് പറയണത്. ഇത് നമുക്കിപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കണോടത്തിൽ വാങ്ങിക്കാൻ കിട്ടും. മെയിനായിട്ട് ലുലുവിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. അത് ഇതിലും വലുതാണ് കേട്ടോ. ആനഞ്ഞൊടിയെന്നോ അങ്ങനെ എന്തോണ് അതിന് പേര് പറയണത്. അതിന് നല്ല റേറ്റൊക്കെയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഈ ഇംഗ്ലീഷുകാരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ അകത്തും കണ്ടിട്ടുണ്ട്. അത് വലുതാണ് കാണുന്നത്, ഇത് ചെറുതാണ്. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചെയ്യാതെ കാട്ടിൽ പറമ്പിലുണ്ടായിരുന്നതാണ്. എന്നാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. എനിക്കിഷ്ടമാണ് ടേസ്റ്റ്. ഞാൻ ഇത് പറിച്ചെടുത്ത് ഇവർക്ക് കൊടുക്കാമെന്ന് വെച്ചപ്പോഴുണ്ട് ഇച്ചുവിനും ഹാമിക്കും വലിയ ഇഷ്ടമല്ലാന്ന്. പിന്നെ പറിക്കാൻ എൻ്റെ കൂടെ വന്നു. ഹാമിക്ക് കിട്ടിയത് കൊണ്ട് ഹാമി പോകുന്നുണ്ട്. ഇത്രയൊന്നുമല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. കുറേ പഴുത്തത് കിട്ടി. ഒരുപാട് പച്ച നിൽപ്പുണ്ട് അതിൻ്റെ അകത്തിന്.